നമ്മുടെ വീഡിയോയിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൊണ്ടുവരണമെങ്കിൽ നല്ല സൗണ്ട് എഫക്റ്റുകൾ യൂസ് ചെയ്യണം അല്ലേ? സൗണ്ട് എഫക്റ്റുകളൊക്കെ എവിടുന്ന് കിട്ടും എന്നൊക്കെ നമുക്ക് അറിയാം. പക്ഷെ എന്താ, തെരഞ്ഞ് നല്ല സൗണ്ട് എഫക്ട്സ് ഒന്നും കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാനിതാ 3 സൗണ്ട് എഫക്റ്റുകൾ ഇവിടെ പറഞ്ഞു തരാം. അപ്പോൾ ഈ സൗണ്ട് എഫക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോ നല്ല എൻഗേജിങ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിച്ചെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.